ഗാരേജും കാര്യങ്ങളൊക്കെ ലെസ്റ്റേജ് വീടല്ല, ലെസ്റ്റേജ് ടൈലർ ഷോപ്പ്, അതായത് ഫാക്ടറിയുടെ തൊട്ടടുത്താണ്. എൻ്റെ മോൻ അമ്മാതി ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ആ ഒരു ഗാരേജ് എന്ന് പറയുമ്പോൾ, നമ്മുടെ പുതിയ ഗാരേജ് എന്ന് പറയുമ്പോൾ. ഓക്കെ, എന്തായാലും ഇവിടുത്തെ ആ ഒരു സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഫുള്ള് വേറെ ലെവലാക്കിയിട്ട് കേട്ടോ ഇവന്മാർ പെയിൻറ്റ് അടിച്ചിട്ട്. എന്നാലും നമുക്ക് നമ്മുടെ ഇതിനകത്തേക്കൊന്ന് കയറി നോക്കണം. ഇതിനകത്ത് എന്തൊക്കെ സംഭവങ്ങളാണെന്ന് ഒരു പിടിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് ഇവിടെ നേരെ ലെഫ്റ്റ് എടുക്കാം. ഇവിടെ കുറേ വണ്ടികളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. എൻ്റെ മോൻ ഇതാണ് നമ്മുടെ ഇതിൻ്റെ ഒരു എൻട്രൻസ് എന്ന് പറയുമ്പോൾ. ഇവിടെ ഫുള്ള് വണ്ടികളിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. നമ്മളിത് എങ്ങനെ കയറി എനിക്ക് അറിയില്ല. നമുക്ക് എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ അങ്ങനെ കയറാൻ പറ്റുമെന്ന് നോക്കാം. ഓക്കെ, ഇതേതോ വണ്ടി ഇവിടെ നിർത്തിയിട്ടേക്കാണെന്ന് തോന്നുന്നു നമ്മുടെ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ. ഓക്കെ, നമ്മളങ്ങനെ നേരെ നമ്മുടെ ഗാരേജിന് അകത്തേക്ക് വന്നേക്കാണ്. എൻ്റെ മോന് വേറെ ലെവൽ കിട്ടില്ല ഗാരേജും കാലൊക്കെയാണ്. മൊത്തത്തിൽ ഈ ഒരു പെയിൻറ്റിങ് കൊണ്ട് നിറച്ച് വെച്ചേക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഗാരേജ് എന്ന് പറയുമ്പോൾ. ഓക്കെ, എന്തായാലും നമ്മുടെ ബെഞ്ച് ഇവിടെ ഏതൊരു വണ്ടിയും കാലൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും നമ്മുടെ കാർ, നമ്മുടെ ഈ ഒരു ജീപ്പ് റാംഗ്ലർ നമുക്ക് എന്തായാലും ഇങ്ങോട്ട് പാർക്ക് ചെയ്യാം. ഈ ഒരു സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയൊക്കെ ഡിസ്പ്ലേക്ക് വെക്കുന്ന സ്ഥലങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, എന്തായാലും നമ്മളങ്ങനെ നമ്മുടെ ജീപ്പ് റാംഗ്ലർ ഇവിടെ പാർക്ക് ചെയ്തേക്കാം കേട്ടോ. നമുക്ക് എന്തായാലും ഫുൾ സെറ്റപ്പും കാര്യങ്ങളൊക്കെ നോക്കാം. അതേപോലെ ഇവിടെ ഒരു ബെൻസിൻ്റെ ക്യാരവാനും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ഇത് എന്താണ് ഞാൻ പറഞ്ഞുതരാം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമുക്ക് വേണ്ടിയിട്ട് എടുത്തൊരു വണ്ടി കാര്യങ്ങളൊക്കെയാണ്. അത് കഴിഞ്ഞാൽ കുറച്ച് ക്യാഷും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇട്ട് എടുത്ത സംഭവമാണ്. ഇത് കുറച്ച് മോഡിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ബെഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെസ്റ്റോറൻറ്റ് ഇനാഗുറേഷൻ സെലിബ്രിറ്റീസും കാര്യങ്ങളൊക്കെ വരും. അപ്പം നമ്മൾ എന്തായാലും അവിടെ നിന്ന് ഈ ഒരു ഫ്ലൈറ്റ് ഇറങ്ങി വരുന്ന സമയത്ത് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം മേടിച്ച ഒരു ക്യാരവാനും കാര്യങ്ങളൊക്കെയാണ്. വേറെ ലെവൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്കകത്തുള്ളത്. വെളിയിൽ നിന്ന് കാണുന്ന പോലെ ബെൻസിൻ്റെ ക്യാരവാനും കാര്യങ്ങളൊക്കെയാണ്. നമുക്കതിന് അകത്ത് കയറിപ്പോയി നോക്കാം. ഓക്കെ, നൈസായിട്ട് നമ്മളങ്ങനെ അകത്ത് വന്നേ കാണും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും സ്റ്റൗ, വാഷ് ബേസിൻ, അതേപോലെ സോഫാസ്, ചെയർ, അതേപോലെ ടെലിവിഷൻ, വേറെ ലെവൽ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. അതേപോലെ അവിടെ 2-3 റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് യൂസും കാര്യങ്ങളൊക്കെ ചെയ്യാനും പറ്റും. വേറെ ലെവൽ ഒരു ലക്ഷറി ക്യാരവാനും കാര്യങ്ങളൊക്കെയാണ്. LGയുടെ TV ഒക്കെ ആണ് കേട്ടോ വേറെ ലെവലായിട്ട് ഇവിടെ വെച്ചേക്കുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ എന്തായാലും വെളിയിലേക്ക് ഇറങ്ങാം. ഓക്കെ, നൈസായിട്ട് നമ്മളങ്ങനെ വെളിയിൽ ഇറങ്ങിയ കാണാൻ നമ്മുടെ ബെൻസിൻ്റെ ആണ്. ഇവിടെ നിന്ന് കാണുമ്പോൾ തന്നെ അറിയാം വേറെ ലെവൽ ലുക്കാണ്. അതേപോലെ ഈ ഒരു സൈഡ് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം ഇത് കുറച്ചുകൂടി തെള്ളി നിൽക്കുകയാണ് വെളിയിലേക്ക്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് ഈ ഒരു ഡോർ തുറക്കുന്ന പോലെ തന്നെ അത് ഇങ്ങോട്ട് നീക്കാൻ പറ്റും. വണ്ടി എന്തായാലും ഇത് ഈ ഒരു ക്യാരവാൻ യൂസ് ചെയ്യാത്ത സമയത്ത് ഇത് അകത്തേക്ക് തെള്ളി വെക്കാനും പറ്റും. അങ്ങനെ കുറേ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ ഇനി വേറെ എന്തൊക്കെയോ പരിപാടികളുണ്ട്. ഓക്കെ, എന്തായാലും ലഗേജും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നമുക്ക് കയറ്റി വെക്കാനൊക്കെ പറ്റും. നമുക്കതെല്ലാം നോക്കാം കേട്ടോ. ഇതിനകത്തൊക്കെ നമുക്ക് ലഗേജ് ഫുള്ളായിട്ട് കയറ്റി വെക്കാൻ പറ്റും. ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമുക്കതെല്ലാം കൊണ്ടുവരാൻ പറ്റും ആൾക്കാരൊക്കെ. അതാണ് സംഭവം. ഓക്കെ, ഇവിടെ മേളിലൊരു വണ്ടി റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ ബെന്നിന് എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് നോക്കാം. ഏതൊരു വണ്ടിയും കാര്യങ്ങളൊക്കെ റിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല രീതിയിൽ വർക്കും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഷോറൂം അല്ല, ഈ ഒരു ഗാരേജ് നമ്മുടെ ബെന്നിയുടെയും കൂടി പാർട്ണർഷിപ്പിലാണ് നടത്തുന്നത്. ഓക്കെ, എന്തായാലും പിന്നെ മേളിലൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അതൊക്കെ ഒന്ന് പോയി കാണാം. അതേപോലെ എൻ്റെ അടിയിലേക്കൊരു ഇത് കിടപ്പുണ്ട് കേട്ടോ. അടിയിലേക്കൊരു റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് നമുക്ക് നോക്കിയിട്ട് ഇത് ശരിക്കും ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. നമുക്കതെല്ലാം താഴെ ഇറങ്ങിപ്പോയി നോക്കാം. ഓക്കെ, ഹോപ്പ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എൻ്റെ മോന് വണ്ടിയുടെ ഒരു കിടില റിപ്പയറും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ കാര്യങ്ങളൊക്കെയാണ്. നോക്കി ഇവിടെ ഒരു പഴയ കാറും കാര്യങ്ങളൊക്കെ കിടവാണ്. ഗ്ലാസ്സൊക്കെ ഫുള്ളായിട്ട് പേപ്പറൊക്കെ വെച്ച് കാണാം. എനിക്കൊന്ന് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. അതേപോലെ നമ്മുടെ അലോയ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, എന്തായാലും സംഭവം സെറ്റാണ്. ഇതാണ് പെയിൻറ്റിങ് ഏരിയയും കാര്യങ്ങളൊക്കെ. ഇവിടെ കയറ്റിയിട്ടാണ് വണ്ടിയും കാര്യങ്ങളൊക്കെ പെയിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും മൊത്തത്തിൽ സെറ്റാണ്. ബെന്നിയുടെ പഴയ ഗാരേജ് എന്തായാലും വിൽക്കുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഒരു പിടിയില്ല, നമുക്ക് എന്തായാലും നോക്കാം. ഓക്കെ, എന്തായാലും നൈസായിട്ട് നമ്മളങ്ങനെ മേളിൽ വന്നേക്കാണ്. ഇനി മേളിൽ ഇതിൻ്റെ ഓഫീസ് റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അതൊക്കെ പോയത് കണ്ടു നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നമുക്ക് സ്റ്റെയറും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ജോക്കറിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഫോട്ടോ എല്ലാം പെയിൻറ്റിംഗ് ആണ് ഫുള്ള്. ഓക്കെ, എന്തായാലും നമ്മളങ്ങനെ നേരെ നമ്മുടെ ഓഫീസ് സെക്ഷനിലേക്ക് വന്നേക്കാണ്. എൻ്റെ മോന് നമ്മുടെ ആ ഒരു NFSനകത്ത് BMW M3 ഇവിടെ ഉണ്ട്. പിന്നെ ഒരു വെൻഡിങ് മെഷീൻ കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്കെന്തായാലും ഒരു കോളയും കാര്യങ്ങളൊക്കെ എടുത്തേക്കാം. നൈസായിട്ട് നമ്മളങ്ങനെ വെൻഡിങ് മെഷീൻ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, എന്തായാലും സ്പ്രൈറ്റോ മറ്റോ ആണെന്ന് തോന്നുന്നു, എന്തായാലും അറിയത്തില്ല. നമ്മുടെ ഫ്രാങ്ക്ലി അതൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അതേപോലെ ഇതിനകത്ത് കുറേ റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കെന്തായാലും നോക്കാം. ഇവിടെ എന്താ ഒരു ATM പോലത്തെ എന്തോ ഒരു മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കെന്തായാലും അകത്തേക്ക് കയറി പോയി നോക്കാം എന്തൊക്കെയാണ് അകത്തെ സംഭവങ്ങൾ. നോക്കി ഇവിടെ ഓരോരോ വാൾപേപ്പേഴ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, ഓരോ കാറിൻ്റെയൊക്കെ. എന്തായാലും നമുക്ക് നേരെ നടന്നു പോകാം. അകത്തേക്ക് വരുമ്പോൾ ചെറിയ വഴികളും കല്ലൊക്കെ കേട്ടോ. എന്തൊക്കെയോ സംഭവങ്ങൾ ഇതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ ബെഞ്ച്. ഓക്കെ, ഇത് ഇനി എന്താണ് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള ഒരു ഓഫീസ് ഏരിയ എന്ന് പറയുമ്പോൾ. അതേപോലെ നമ്മുടെ കാറിൻ്റെ ഒരു ഫോട്ടോയും കല്ലൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അടുത്ത റൂം ഇവിടെ ഉണ്ടായിരുന്നു. ഓക്കെ, എന്നാലും ഇവിടെ വേറെ റൂമും കല്ലൊക്കെ കാണുന്നുണ്ട്. ഇതെന്ന് പറയുമ്പോൾ മീറ്റിംഗ് ഏരിയയും കല്ലൊക്കെയാണ്. മീറ്റിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയയാണ്. നമുക്ക് എന്തായാലും ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ താഴെ നമ്മുടെ ബെഞ്ച് വർക്കും കല്ലൊക്കെ ചെയ്ത് കാണാനും പറ്റുന്നുണ്ട്. നമുക്ക് എന്തായാലും നേരെ വെളിയിൽ ഇറങ്ങിപ്പോകാം. എന്തായാലും മൊത്തത്തിൽ സെറ്റാണ്. പഴയ ബെന്നിയുടെ ആ ഒരു ഗാരേജിനേക്കാളും ഒത്തിരി കിടിലമാണ് ഇതെന്ന് പറയുമ്പോൾ. ഓക്കെ, ഇവിടെ ഒരു റൂമും കാര്യമൊക്കെ കാണുന്നുണ്ട്. ഇത് ഇനി എന്താണോ എന്ത്. ഓക്കെ, എന്തായാലും ഇത് ടോയ്ലറ്റും കാര്യമൊക്കെയാണ്. ലേഡീസ് അതേപോലെ ജെൻസിൻ്റെ ടോയ്ലറ്റും കാര്യമൊക്കെ ഇവിടെ ഉണ്ട്. വൺ സെറ്റപ്പോടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതേപോലെ ഇത് ഈ ഒരു ഗാരേജ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഒരുപാട് ലിഫ്റ്റും കാര്യമൊക്കെ ഉണ്ടായിട്ട് തന്നെ ഒരുപാട് പണിക്കാരെയും കാര്യമൊക്കെ നമുക്ക് ഇവിടെ നിർത്താനും പറ്റും.
എന്തായാലും സംഭവം സെറ്റാണ് കേട്ടോ. എന്തായാലും ഇതിന് കുറേ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുറേ ക്യാഷ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ഈ ബെന്നിക്ക് കൊടുക്കാനുണ്ട്. നമ്മൾ പാർട്ണർഷിപ്പിലാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നേരെ പോയിട്ട് ബെന്നിയോട് ചോദിക്കാൻ വേണ്ടി ബാക്കി പണികളും കാര്യങ്ങളൊക്കെ എന്താണ്, ഇതിനകത്ത് കുറേ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എന്തായാലും സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ നമുക്ക് സ്റ്റാർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു കാരവാൻ ഉണ്ടല്ലോ, ഈ ഒരു സാധനം നമുക്ക് നേരെ നമ്മുടെ കായപ്പുരക്കിലേക്ക് കൊണ്ടുപോകണം. അവിടെയാണ് നമ്മുടെ പുതിയ റിസോർട്ടിൻ്റെ ഇനാഗുറേഷൻ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് കൊണ്ടുപോയും വേണം. ഓക്കെ, എന്തായാലും നൈസായിട്ട് നമുക്ക് എന്തായാലും ബെന്നിയോട് സംസാരിച്ച് നോക്കാം എന്താണ് സീൻ.